ഓം ശാന്തി. ഏകാന്തത, ഒറ്റപ്പെടുക എന്നൊക്കെ പറയുന്നത് മനുഷ്യന്മാർക്ക് ഏറ്റവും വിഷമമുണ്ടാക്കുന്നൊരു സമയമാണ്. ചിലരൊക്കെ പറയാറുണ്ട്, ഞാൻ ഏകാന്തതയിൽ പെട്ടിട്ട് എത്ര ശ്വാസം മുട്ടുന്ന അറിയോ, എത്ര ആളുകളുടെ കൂട്ടത്തിലിരുന്ന ആളറിയോ, ഇപ്പോൾ ഞാൻ ഭയങ്കര ഏകാന്തതയിൽ വീർപ്പ് മുട്ടുന്നൊരവസ്ഥയിലാണ് എന്നൊക്കെ ചിലവർ പറയും. വേറെ ചിലവർ ഏകാന്തത അനുഭവിക്കുന്നത് കൂട്ടത്തിലാണ് ഇരിക്കുന്നത്, പക്ഷേ അവരെല്ലാവരും ഒറ്റപ്പെടുത്തപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് അവർ ഏകാന്തതയുടെ വേദന അനുഭവിക്കുന്നവരാണ്. ചിലർ വലിയ കൂട്ടത്തിൽ ജീവിച്ച് ഒറ്റപ്പെട്ട് വസിക്കേണ്ടി വരുന്നവർ, വേറെ ചിലർക്ക് കൂട്ടത്തിൽ തന്നെ ഇരുന്നു കൊണ്ടും ഒറ്റപ്പെടുത്തപ്പെട്ടവർ, ഒറ്റപ്പെടുത്തിയിട്ടും ഒറ്റപ്പെട്ടിട്ടും അല്ലെങ്കിൽ ചിലപ്പോൾ ശിക്ഷയുടെ ഭാഗമായിട്ട് ജയിൽവാസമൊക്കെ അനുഭവിക്കുമ്പോൾ അതും അതെ ഒരു ഏകാന്തതയാണല്ലോ. അപ്പോഴും ഒരുപാട് വീർപ്പുമുട്ടലാണ്, വിഷമമാണ്, മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇനി ചിലരെല്ലാവരും അവഗണിക്കപ്പെട്ടിട്ട് അല്ലെങ്കിൽ ചില രോഗാവസ്ഥയിലോ അല്ലെങ്കിൽ ആരും അടുത്തില്ലാത്തത് കൊണ്ടോ ഏത് രീതിയിലാണെങ്കിലും ശരിയാണ്, ഏകാന്തത വന്നു കഴിയുമ്പോൾ മനുഷ്യർക്ക് ഏകാന്തത കൊണ്ട് വീർപ്പ് മുട്ടിയിട്ട് പല രോഗങ്ങൾ വരുന്നവർ, സ്ട്രെസ് അനുഭവിക്കുന്നവർ, അങ്ങനെ പല പല വിഷമങ്ങൾ നമ്മൾ കാണാം, വിഷമങ്ങൾ അനുഭവിക്കുന്നവരെ നമുക്ക് കാണാൻ പറ്റും. എന്താണെങ്കിലും ശരിയാണ്, ഏകാന്തത കൊണ്ട് നിങ്ങൾ സ്ട്രെസ് അനുഭവിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു മനുഷ്യൻ 18 സിഗരറ്റ് വലിക്കുമ്പോൾ ശരീരത്തിലുണ്ടാകുന്നേക്കാൾ പോയ്സണസ് ആയിരിക്കുന്ന ഹോർമോൺസാണ് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ ഏകാന്തത അനുഭവിക്കുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ അത്രയും ശരീരം ഡാമേജ് ആകുന്നൊരവസ്ഥയാണ് ഏകാന്തത സ്ട്രെസ്സിലേക്ക് വഴിമാറിയാൽ. പക്ഷേ ഈ ഏകാന്തതയുണ്ടല്ലോ, അത് മനുഷ്യൻ്റെ അനുഗ്രഹമാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏകാന്തതയിൽ അവനതിനെ യഥാവിധിപ്രകാരം ഉപയോഗിക്കാൻ അറിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സുവർണ നിമിഷമാണ് ഈ ഏകാന്തത എന്ന് പറയുന്നത്. ഇതുവരെ തിക്കും തിരക്കുമായി എല്ലാവർക്കും വേണ്ടി കാര്യങ്ങൾ ചെയ്ത് എല്ലാവരുടെ കാര്യങ്ങളും നോക്കി ആ സമയത്തൊന്നും അവനവന് വേണ്ടി ഒരല്പസമയം ഏകാന്തമായി ഇരിക്കാൻ അല്ലെങ്കിൽ ശാന്തമായി ഇരിക്കാൻ പോലും നമുക്ക് സാധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഒരിക്കലും അവനവൻ്റെ കൂടെ ഇരിക്കാൻ ഒരു സമയം പോലും കിട്ടാതെ തിരക്ക് പിടിച്ച് ജീവിക്കുന്ന ഈ ലോകത്തിൻ്റെ ഉള്ളിൽ അവനവന് വേണ്ടി ഇരിക്കാനും അവനവൻ്റെ കൂടെ ചിലവഴിക്കാനും കുറച്ച് സമയം അനുവദിച്ച് കിട്ടുമ്പോൾ അത് തീർച്ചയായും വലിയൊരു അനുഗ്രഹമാണ്. പക്ഷേ ആ ഒരു സമയത്തിനെ എങ്ങനെ ഉപയോഗിക്കണം എന്ന് സ്വയം മനസ്സിലാവണം. ഏകാന്തത എന്ന് പറയുമ്പോഴേക്കും അല്ലെങ്കിൽ കുറച്ച് സമയത്തേക്ക് നമ്മൾ ഒറ്റപ്പെട്ടു എന്ന് വിചാരിച്ചാൽ ആ സമയത്ത് മനുഷ്യന്മാരുടെ അവസ്ഥ എന്താന്ന് വെച്ചാൽ, ഒന്നുകിൽ അവരവരുടെ ഇരിക്കുന്നത് ഒറ്റയ്ക്കാണെങ്കിലും അവരുടെ ബന്ധുക്കളുടെ കൂടിയും കൂട്ടുകാരുടെ കൂടിയും അല്ലെങ്കിൽ സ്വന്തക്കാരുടെ കൂടിയും ആയിരിക്കും വസിക്കുന്നുണ്ടാവുക. അപ്പോൾ അവരുടെ മനസ്സിലെ വിചാരം മുഴുവൻ പണ്ട് അവരുടെ കൂടെ ജീവിച്ച നിമിഷങ്ങളായവർക്ക് ആയിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ അവരെന്താ ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നത്, ഓരോ നിമിഷവും അവരെക്കുറിച്ച് ചിന്തിച്ച് അവരെക്കുറിച്ച് വേവലാതിപ്പെട്ട് വിഷമിച്ച് അപ്പോൾ ഇരിക്കുന്നത് അവരൊറ്റയ്ക്കാണെങ്കിലും, പക്ഷേ മനസ്സ് അവരുടെ കൂടെയില്ല, മനസ്സിൽ അവർ അവരുടെ ബന്ധുക്കളുടെയും കൂട്ടുകാരുടെയും കൂടിയും സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ അവരെക്കുറിച്ചുള്ള ഓർമ്മകളും വിഷമങ്ങളും ഇവർക്ക് ഇവർ വിചാരിച്ചതുപോലെ ഇവർക്ക് കിട്ടാതെ വരുമ്പോൾ ഒരുപാട് വിഷമത്തിൻ്റെയും സ്ട്രെസ്സിൻ്റെയും ബോറടിയുടെയും കാര്യമായിട്ടും സങ്കടത്തിൻ്റെ കാര്യമായിട്ടൊക്കെ മാറും. മറിച്ച് ആ ഏകാന്തത തന്നെ സ്വയം ഞാൻ എൻ്റെ കൂടെ ചിലവഴിക്കാനുള്ള ഒരു സുവർണ നിമിഷമായിട്ട് ഞാനതിനുപയോഗിക്കുമ്പോൾ, അതായത് ഞാൻ എൻ്റെ കൂടെ ചിലവഴിക്കാൻ ചിന്താ അർത്ഥം, നമ്മുടെ ജീവിതത്തിൽ ഓരോ നിമിഷങ്ങളിലും പല പ്രാവശ്യവും പലപ്പോഴും നമ്മൾ മുഖേന മറ്റുള്ളവർ വേദനിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ടാവും, അതുപോലെ മറ്റുള്ളവർ മുഖേന നമ്മൾ വേദനിക്കുന്ന അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ടാവും. അപ്പം ഇങ്ങനെ ഏകാന്തം കിട്ടുന്ന സമയം അല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കാൻ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സ്പെഷ്യൽ സമയം, അത് എപ്പോഴാണെങ്കിലും ശരിയാണ്, കുറച്ച് കാലത്തേക്ക് കിട്ടുന്ന സമയത്ത് അതിനെ നമുക്ക് സ്വയം പരിശോധിക്കാൻ, ഏതൊക്കെ രീതിയിലാണ് എൻ്റെ വാക്കുകൾ മറ്റുള്ളവരെ വേദനിപ്പിച്ചത്, അങ്ങനെ ഒരു ആത്മപരിശോധന നടത്താൻ, അതിനെ എനിക്ക് വേറൊരു രീതിയിൽ പറയാൻ പറ്റുമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് പരിവർത്തനപ്പെടേണ്ടത്, ഇങ്ങനെ അവനവനെ ആത്മപരിശോധന ചെയ്യാനും പരിവർത്തനപ്പെടുത്താനുമുള്ള ഒരു സുവർണാവസരം. അതുപോലെ തന്നെ അവനവൻ്റെ വീക്ക്നെസ്സിനെയും ശക്തിയെയും തിരിച്ചറിഞ്ഞുകൊണ്ട് ആ വീക്ക്നെസ്സിനെ ഹീൽ ചെയ്യാനും ശക്തിനെ ഡെവലപ്പ് ചെയ്യാനും നമ്മൾ തയ്യാറാകുമ്പോൾ നമ്മുടെ ഏകാന്തത നമുക്ക് ആ ഒരു കുറച്ച് കാലഘട്ടം കഴിഞ്ഞ് വീണ്ടും നമ്മൾ കൂട്ടത്തിലെത്തുന്ന സമയം നമുക്കൊത്തിരി എല്ലാവരും അത്ഭുതപ്പെടും. ആ ഇത്രയും കുറച്ച് സമയം ഒറ്റപ്പെട്ടൊക്കെ ഇരുന്ന് വരുമ്പോഴും എന്തൊരു ചാർജാണ്, കാരണം നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടില്ല എങ്കിൽ നിങ്ങൾ പിന്നെ കൂട്ടത്തിലേക്ക് തിരിച്ചെത്തുമ്പോഴേക്കും ആ ഏകാന്തതയുടെ വീർപ്പുമുട്ടലിൽ നിന്ന് പുറത്ത് കടക്കാൻ എല്ലാവരെയും സ്വന്തമാക്കാനുള്ളൊരു ലഹരിയിലായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു
നെട്ടോട്ടത്തിലായിരിക്കും. അത് കാണുന്ന സമയത്ത് നമ്മൾ എന്തിനു വേണ്ടിയാണോ ഓടുന്നത് അതൊന്നും നമുക്ക് കിട്ടാറില്ല. മറിച്ച് നിങ്ങളെപ്പോഴാണോ സ്വയം ശക്തരായതിന് ശേഷം പുറത്തു വരുന്നത്, ആ സമയത്ത് എല്ലാവരും നിങ്ങൾക്ക് സ്നേഹം ഉണ്ടാവും. നിങ്ങളുടെ കയ്യിൽ ശക്തിയുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും നിങ്ങളെ ആദരിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഏകാന്തത എന്നുള്ളത് നമുക്ക് അനുഗ്രഹമാക്കി മാറ്റണമെങ്കിൽ നമുക്ക് നമ്മളുടെ ഒപ്പം ഇരിക്കാൻ സാധിക്കണം. ആർക്കാണോ ഏകാന്തതയിൽ സ്വന്തം അവനവൻ്റെ ഒപ്പം ഇരിക്കാൻ സാധിക്കുന്നത്, അവർക്കാണ് കൂട്ടത്തിലും എല്ലാവരുടെ കൂടിയും താമസിക്കാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ ഒരു മുള്ളൻ പന്നിയുടെ കഥ പറഞ്ഞ പോലെയാവും. മുള്ളൻപന്നിയുടെ വിശേഷത, ഈ തണുപ്പ് കാലമൊക്കെ ആകുമ്പോൾ മൃഗങ്ങൾക്ക് കൂട്ടം ചേർന്നിരിക്കും, കാരണം ചൂട് പരസ്പരം അനുഭവിക്കാൻ വേണ്ടി. ഈ മുള്ളൻപന്നി അതുപോലെ തന്നെയാണ്, അതും അടുത്തിരിക്കാൻ പരിശ്രമിക്കും. പക്ഷെ അതിൻ്റെ മുള്ളു കാരണം അതിന് രണ്ട് മുള്ളൻപന്നികൾക്ക് അടുത്തിരിക്കാനോ ആ ചൂട് അനുഭവിക്കാനോ സാധിക്കില്ല, തണുപ്പ് കുറയ്ക്കാൻ സാധിക്കില്ല. അടുക്കുമ്പോൾ അവരുടെ മുള്ളുകൾ ഒത്തും, അകലുമ്പോൾ തണുപ്പും സഹിക്കാനാവില്ല. ഇതാണ് മനുഷ്യൻ്റെ അവസ്ഥ. ഒറ്റപ്പെടുമ്പോൾ നമ്മൾ തോന്നും കൂട്ടല്ലാതെ വയ്യാന്ന്. കൂട്ടത്തിൽ ചേരുമ്പോഴോ നമ്മുടെ തന്നെ ഉള്ളിലെ മുള്ളുകൾ കാരണം ഒന്നിച്ചിരിക്കാൻ വയ്യ, അവർ തന്നെ സഹിക്കാൻ വയ്യ, ഇവരെ സഹിക്കാൻ വയ്യ, ഇവരുടെ സ്വഭാവം എനിക്ക് പറ്റില്ല, ഇവരെ കൂടെ എനിക്ക് യോജിക്കാൻ പറ്റില്ല, ഇവരിങ്ങനെയൊക്കെ ചെയ്താൽ എന്നെക്കൊണ്ട് താങ്ങില്ല, ഇങ്ങനെ ആയിരം മുള്ളുകളുടെ ആ ഒരു കുത്തൽ കാരണം അപ്പോഴും മനസ്സ് സംഘർഷാവസ്ഥയിലായിരിക്കും. പക്ഷേ മുള്ളുകളുടെ സ്ഥാനത്ത് പൂക്കൾ വിരിയിക്കുകയാണെങ്കിൽ, അതായത് ഗുണങ്ങളെ കാണാനും അവരുടെ ഗുണങ്ങളെ കാണാനും അവരെ എന്താണോ അവരിലുള്ളത് ഉള്ളതിനെ അപ്രിഷ്യേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ ജീവിക്കുമ്പോൾ അവരുടെ ഗുണവും ഡെവലപ്പ് ചെയ്യും, നമുക്കും സുഖം അനുഭവിക്കാൻ സാധിക്കും. നിങ്ങൾക്കറിയാം, ജവഹർലാൽ നെഹ്റു ജയിലിൽ പോയപ്പോൾ സ്വന്തം മകൾക്ക് എഴുതിയ കത്തുകളാണ് ഇന്നും ഒരു അച്ഛൻ മകൾക്ക് എഴുതിയ കത്തുകൾ എന്ന രീതിയിൽ പ്രസിദ്ധമായി നമ്മളെല്ലാം വായിക്കുന്നത്. അപ്പോൾ ഒരു സാഹചര്യം ഒറ്റപ്പെടുമ്പോൾ അതിലും നമ്മൾ ഏറ്റവും ബെസ്റ്റായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അതെന്നും എല്ലാവർക്കും സുഖം തരുന്നതായിരിക്കും. അപ്പോൾ ശരിക്കും ഏകാന്തത എന്ന് പറഞ്ഞാൽ അത് വലിയ ഒരു അനുഗ്രഹമാണ്. ഈശ്വരൻ്റെ വാക്കിൽ ഏകാന്തതയെക്കുറിച്ച് വർണ്ണിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഏകക്കെ അന്തിമേ ഖോജന എന്നാണ്. ഒന്നിൻ്റെ അന്ത്യത്തിലേക്ക് അലിഞ്ഞു ചേരുക, അതായത് ഒന്നാരാണവിടെ ഈശ്വരൻ, ഈശ്വരൻ ആരാണോ ആ ഈശ്വരനിലേക്ക്, ആ പരമശക്തിയിലേക്ക് അലിഞ്ഞു ചേരുക, അഥവാ നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് അലിഞ്ഞു ചേരണം. അപ്പോഴേ ഈശ്വരനാകുന്ന ശക്തിയിലേക്ക് അലിയാൻ പറ്റൂ. ഈ ഏകാന്തത ഒരു വലിയ അനുഗ്രഹമാണ്. ആർക്കാണോ എത്ര കൂട്ടത്തിൻ്റെ ഉള്ളിലും എത്ര തിരക്കിൻ്റെ ഉള്ളിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരവരിലേക്ക് ഒതുങ്ങി ചേരാൻ, അഥവാ അവരവരെ അറിയാൻ, ഭഗവാൻ അറിയാൻ അവർക്ക് സാധിക്കുന്നത്, അവർക്കാണ് എത്ര തിരക്കിലും എന്നും അവരെ സ്വയം നഷ്ടപ്പെടുത്താതിരിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അവനവൻ്റെ കൂടെ ഇരിക്കണമെങ്കിൽ അവനവൻ ആരാണെന്നറിയണം. നമ്മളെന്ന് പറയുന്ന ഇത്രയും വലിയൊരു ശരീരമല്ല. നിങ്ങൾക്ക് 60 വയസ്സോ 50 വയസ്സോ 40 വയസ്സോ എത്ര വയസ്സാണെങ്കിലും ആ വയസ്സ് വരെ ജീവിച്ചു വന്നിരിക്കുന്ന ഈ ഒരു തൽക്കാല കാലഘട്ടത്തിനല്ല നമ്മൾ എന്ന് പറയുന്നത്. ഈ ശരീരത്തിനെ ചലിപ്പിക്കുന്ന ചൈതന്യശക്തി, അഥവാ ഇത്രയും വലിയൊരു ശരീരത്തിന് ഊർജം കൊടുക്കുന്ന ഇതിൻ്റെ ബാറ്ററി, അതാണ് ഞാൻ, ചൈതന്യശക്തി, ആത്മാവെന്ന് പറയുന്നത്. എപ്പോഴാണോ ആത്മാവിനെ കുറിച്ചറിയുന്നത്, എൻ്റെ ജീവിതം ഈ കുറച്ച് കാലഘട്ടമല്ല, ഈ ശരീരത്തിന് വരുന്നതിനേക്കാൾ മുന്നും ഞാൻ വേറെ കുറേ ശരീരങ്ങളിൽ ജീവിച്ചിരുന്നു, ഇനിയും ഈ കാലഘട്ടം കഴിഞ്ഞാലും അടുത്ത കുറേ ശരീരത്തിൽ ജീവിക്കും, അപ്പോൾ ഇന്ന് എൻ്റെ ജീവിതത്തിൽ ചുറ്റുപാടുണ്ടാകുന്ന എല്ലാ സംഭവങ്ങളുടെയും എല്ലാ സുഖദുഃഖങ്ങളുടെയും ആധാരം ഞാൻ ക്രിയേറ്റ് ചെയ്തു വെച്ച സങ്കല്പശക്തിയുടെ, കർമ്മത്തിലൂടെ എന്നിൽ നിക്ഷേപിച്ചു വന്ന ആ ഒരു കർമ്മഫലത്തിൻ്റെ റിസൾട്ടാണ്. അത് തരാൻ വേണ്ടി ഓരോരുത്തരും നിമിത്തമായിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള ആഴങ്ങളുള്ള രഹസ്യങ്ങൾ സ്വീകരിക്കാൻ സാധിക്കുന്നത് ഞാൻ എന്നെ മനസ്സിലാക്കുമ്പോഴാണ്. ഈ ഒരു നൈമിഷികമായിരിക്കുന്ന ഇന്ന് കണ്ടു നാളെ ഇല്ലാതാകുന്ന ഈ ശരീരം, ഇതെൻ്റെ ഒരു അസറ്റാണ്. ഇതുപയോഗിച്ചുകൊണ്ട് എനിക്ക് എത്ര എൻ്റെ ഭാഗ്യം വേണോ ആ ഭാഗ്യത്തെ ഉണ്ടാക്കാൻ സാധിക്കും, ഏത് രീതിയിൽ എന്നെ വാർത്തെടുക്കണോ ആ രീതിയിൽ എന്നെ വാർത്തെടുക്കാൻ സാധിക്കും എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ മനസ്സറിയാതെ ഈ ഒന്നായ ആത്മാവിൻ്റെ സ്വന്തമായിരിക്കുന്ന പരമാത്മാ, സുപ്രീം സോൾ, ഈശ്വരനെക്കുറിച്ച്, ഭഗവാനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങും. ആരുടെ മനസ്സാണോ ഭഗവാനിലേക്ക് അലിയുന്നത് അവരുടെ ഉള്ളിൽ അറിയാതെ സർവശക്തികളും ഗുണങ്ങളും ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ആ സമയത്ത് ഒറ്റയ്ക്കൊരു സമയം കിട്ടുമ്പോൾ അവനവനെ അറിഞ്ഞൊരു വ്യക്തിയാണെങ്കിൽ വളരെയധികം ആനന്ദിക്കും. ഓ, എനിക്ക് എന്നെ അറിയാനും എൻ്റെ സ്ഥിതിയിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ ഓർമ്മിക്കാൻ കുറച്ച് സമയം അനുഗ്രഹിച്ച് കിട്ടി എന്നുള്ള ആനന്ദത്തിലായിരിക്കും ഉണ്ടാവുക. ഇവിടെയും ഭഗവാൻ പറയുന്നൊരു മഹാവാക്യമുണ്ട്. ഭഗവാൻ പറയും, കുട്ടികൾ ചിലപ്പോൾ ഒട്ടകപ്പക്ഷിയെപ്പോലെയാണ്.
അതായത് ഒട്ടകപക്ഷിയുടെ വിശേഷത എന്താ അറിയൂ? പറക്കാൻ പറഞ്ഞ ഒട്ടകപക്ഷി പറയും, എനിക്ക് ചിറകില്ല, അതുകൊണ്ട് എനിക്ക് പറക്കാൻ പറ്റില്ല, എൻ്റെ ശരീരം നല്ല ഭാരമാണ് എന്നൊക്കെ. അതേസമയം ഭാരം ചുമക്കാൻ പറഞ്ഞ ഒട്ടകപക്ഷി പറയും, ഞാനൊരു പക്ഷിയാണ്, അതുകൊണ്ട് എനിക്ക് ഭാരം ചുമക്കാൻ പറ്റില്ല. അതായത് ഒരു കർമ്മം ചെയ്യാനും ഏത് കർമ്മം ചെയ്യാൻ പറയുമ്പോഴും അതിനൊക്കെ ചെയ്യാതിരിക്കാനുള്ള കാരണങ്ങൾ കണ്ടെത്തുന്ന ഒരു മനുഷ്യ സ്വഭാവം, ഇത് നമ്മളുള്ളിലും പാടില്ല. എപ്പോൾ എന്ത് കിട്ടിയാലും അവിടെയൊക്കെ ഒരു കാരണങ്ങൾ കണ്ടെത്തിക്കൊണ്ട് എപ്പോഴും നമ്മൾ ദുഃഖമുണ്ടാക്കുന്ന ഒരു മനസ്ഥിതി ഉണ്ടാക്കരുത് ഏത് സാഹചര്യത്തിലും. അതിനെ നമുക്കൊരു അനുഗ്രഹമായി കണ്ടുകൊണ്ട് ഉപയോഗിക്കാൻ നമ്മൾ തയ്യാറാകണം. അപ്പോൾ ഏകാന്തതയിൽ നമുക്ക് സപ്പോസ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടിരിക്കുകയാണ്, നമുക്ക് ആരുമില്ല ചോദിക്കാനോ പറയാനോ വരാനോ ആരുമില്ല, നമ്മൾ നമ്മുടെ സമയം ഒന്നും ഉണ്ണാ, നമുക്ക് ആർക്കും വേണ്ടിയും പാചകം ചെയ്യാനില്ല, ആർക്കും വേണ്ടിയും കാര്യങ്ങൾ ചെയ്യാനില്ല, ഞാൻ എൻ്റെ ലോകത്ത് ആരുമില്ലാതെ ഒറ്റയ്ക്ക് കഴിച്ചും ഒറ്റയ്ക്കുണ്ടും അങ്ങനെ വിഷമിക്കുന്ന കുറേ ആളുകളുണ്ട്. അവിടെ ചിന്തിക്കണം, നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ പോലും അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. നമ്മുടെ സമയം ഭഗവാൻ നമുക്ക് തന്നിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിന് വേണ്ടി നമ്മൾ സമയം തയ്യാറാക്കണം, സമയത്തെ ഷെഡ്യൂൾ ചെയ്യണം. രാവിലെ എഴുന്നേറ്റാൽ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കേണ്ട സമയം ഇപ്പോൾ, ആഹാരം കഴിക്കേണ്ട സമയം ഇപ്പോൾ, എക്സസൈസിൻ്റെ സമയം ഇപ്പോൾ, വാക്കിങ്ങിൻ്റെ സമയം ഇപ്പോൾ, ക്ലീനിങ്ങിൻ്റെ സമയം ഇപ്പോൾ, സാമൂഹ്യ സേവനത്തിനുള്ള സമയം ഇപ്പോൾ, മറ്റുള്ളവരെ സഹായിക്കാനുള്ള സമയം. ഇങ്ങനെ നമ്മുടെ സമയത്തിനെ നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് ആ സമയാനുസാരം നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷിക്കാനുണ്ടാവും. മറ്റുള്ളവർക്ക് സേവനം ചെയ്യണമെങ്കിൽ അതിനും നമ്മൾ ആദ്യം നമ്മൾക്ക് സേവനം ചെയ്യണം, അവർക്കേ മറ്റുള്ളവർക്ക് സേവനം ചെയ്യാൻ സാധിക്കൂ. നമുക്ക് സേവനം ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ ആരോഗ്യം നമുക്കുണ്ടായിരിക്കണം, അവർക്ക് എന്താ കൊടുക്കേണ്ടത് അത് നമ്മൾ നേടിയെടുക്കണം, അപ്പം അതിനും നമ്മൾ സമയം കണ്ടെത്തണം. ഇങ്ങനെ അവനവന് വേണ്ടി പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ഏകാന്തത നമുക്ക് ബോറടിയാവില്ല, മറിച്ച് അതൊരു അനുഗ്രഹമായിത്തീരും. ഈശ്വരൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ, ഈ ലോകത്ത് മറ്റ് സഹോദരാത്മാക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഒക്കെ നമുക്ക് ഭഗവൻ അനുഗ്രഹിച്ച് സമയം നൽകുന്നതാണ് ഏകാന്തത എന്നുള്ളത്. അപ്പോൾ ഈ ഏകാന്തത ഒരു സുവർണ നിമിഷമാക്കണമെങ്കിൽ അവനവന് വേണ്ടി പ്ലാൻ ചെയ്യണം, അവനവന് വേണ്ടി പ്രവർത്തിക്കണം. ഈശ്വരൻ്റെ കൂടെ ഇരിക്കാനും അവനവൻ്റെ കൂടെ ഇരിക്കാനും ആര് തയ്യാറാകുന്നു അവരെ സംബന്ധിച്ചിടത്തോളം ജീവിതം എന്നും ഒരു ഉല്ലാസമാണ്, അവരുടെ സാന്നിധ്യം തന്നെ എല്ലാവർക്കും ശക്തിയായി തീരും. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ ഏകാന്തതേനെ അനുഗ്രഹമായി ഉപയോഗിച്ചുകൊണ്ട് ജീവിതത്തെ ആനന്ദമായി ആസ്വദിക്കൂ. ഓം ശാന്തി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. ഈ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും ചുവപ്പ് നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടണും അമർത്തു. ഒപ്പം തൊട്ടടുത്ത് പ്രത്യക്ഷപ്പെടുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ആശീർവാദങ്ങളും കമന്റ് ബോക്സിലൂടെ അറിയിച്ചാൽ അത് ഞങ്ങളുടെ പ്രേരണാ സ്രോതസ്. ഞങ്ങളുടെ ഫേസ്ബുക്ക്, ട്വിറ്റർ, ഇൻസ്റ്റാഗ്രാം കൂടി ഫോളോ ചെയ്ത് പ്രോത്സാഹനങ്ങൾ തന്നാൽ ഞങ്ങളെ സ്നേഹിക്കുന്നവർക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തവർക്കും അകമഴിഞ്ഞ നന്ദി.